നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട സഹാബത്തിന് പറഞ്ഞു കൊടുത്തതെന്താ? കഫാ ബിൽ മൗതി വഇളാ, ഒരു മനുഷ്യന്റെ മനസ്സിനെ നന്നാക്കിയെടുക്കാൻ, ഒരു മനുഷ്യന്റെ ജീവിതത്തിന് ഭംഗി വരുത്താൻ, ഒരു മനുഷ്യന്റെ ജീവിതത്തെ ആത്മീയമായ ഉന്മേഷം പകർന്നു കൊടുക്കാൻ അവന് കഴിയുന്ന ഏറ്റവും നല്ല ഉപദേശകൻ ആരെന്നറിയോ? അത് മരണമാണ്, മരണമാണ്, മരണമാണ്. ഈ മനോഹരമായ കിഴക്കേ പേരൂരിന്റെ മനോഹരമായ സുറിയാറാത്തിൽ തടിച്ചുകൂടിയവരെ, കള്ളുകുടിയിൽ നിന്ന് നിങ്ങൾക്ക് മാറണമെങ്കിൽ, പെണ്ണുപിടിയിൽ നിന്ന് നിങ്ങൾക്ക് മാറണമെങ്കിൽ, വ്യഭിചാരത്തിൽ നിന്ന് നിങ്ങൾക്ക് മാറണമെങ്കിൽ, പലിശയിൽ നിന്ന് നിങ്ങൾക്ക് മാറണമെങ്കിൽ, കൃത്യമായി നമസ്കരിക്കാൻ തോന്നണമെങ്കിൽ, എന്റെ പെങ്ങളെ തലമുടി പുറത്ത് കാണിക്കാറ് പടച്ചവന്റെ പൊരുത്തത്തിന് വേണ്ടി ജീവിക്കണമെന്ന അതിയാര അമിതമാര ആത്മീയമാര താല്പര്യം നിങ്ങൾക്ക് തോന്നണമെങ്കിൽ, കഫാ ബിൽ മൗതി വഇളാ, എന്റെ മരണത്തെക്കുറിച്ച്, സ്വന്തം മരണത്തെക്കുറിച്ച്, സ്വന്തം വിയോഗത്തെക്കുറിച്ച്, സ്വന്തം ഭവനത്തിന്റെ മുമ്പിലേക്ക് പള്ളിയിൽ നിന്ന് കൊണ്ടുവരുന്ന മയ്യത്തുകെട്ടിലിനെ കുറിച്ച്, അവിടെ നിശ്ചലമായി കിടക്കുന്ന ശരീരത്തെ കുളിപ്പിച്ചു പൊതിഞ്ഞു കൊണ്ടുപോകുന്ന ഭയാനകരമായ രംഗത്തെക്കുറിച്ച് നീ ഓർത്താ മതിയെന്ന് അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ എന്തൊക്കെ അത്ഭുതങ്ങളാണ് ആ മരണചിന്ത കൊണ്ട് മനുഷ്യൻ അല്ലാഹു തരുന്നതെന്നറിയുമോ? മറന്നുപോയവരെ ആ ഓർമ്മകളെ, ആ ചിന്തകളെ മടക്കി കൊണ്ടുവരിക. കിഴക്കേ പേരൂര് പള്ളിയുടെ അകത്തളത്തൊരു മയ്യത്ത് കൊണ്ടുവെക്കുന്നതിന്റെ അന്ന് മാത്രം നമ്മൾ ഓർമ്മിച്ചാ പോരാ, ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളിലും കടന്നു വരട്ടെ. സീരിയലും സിനിമയും സർക്കസും ആഘോഷങ്ങളുമായി സമയം ചെലവഴിക്കുന്ന കിഴക്കേ പേരൂരിലെ പെങ്ങളേ, ആയിഷ ബീവി റളിയല്ലാഹുവിനോട് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞത്, ഒരു ഷഹീദിന്റെ കൂലി നിനക്ക് വേണമോ? ഒരു ഷഹീദിന്റെ കൂലി നിനക്ക് വേണമോ? യുദ്ധത്തിന്റെ രണാങ്കണത്തിൽ പടക്കുതിരയെ പോലെ പടവെട്ടിയിട്ട് അവസാന ശരീരത്തിന്റെ ഭാഗങ്ങളെ ചിന്ന ഭിന്ന മാറി ചിതറിക്കിടന്നിട്ട് ശോദായിന്റെ പച്ചക്കോട്ടണിഞ്ഞുകൊണ്ട് സ്വർഗത്തിൽ പാറിക്കളിക്കുന്ന പൈങ്കിളി ഇവിടെ പദവിയുണ്ടല്ലോ, അത് ഷഹീദിന് കൊടുക്കുന്ന ഉന്നതമായ സ്ഥാനമാണ്, മാനമാണ്. അത് നിനക്ക് വേണമോ ആയിഷ? ആയിഷ റളിയല്ലാഹു തആല എന്ന് പറഞ്ഞ് ഞങ്ങൾക്കത് നേടാൻ വേണ്ടി ഇതുപോലെ യുദ്ധങ്ങളില്ലല്ലോ. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, ആയിഷ, രാവിലെയും വൈകുന്നേരവുമായി 20 പ്രാവശ്യം ഞാൻ മരിക്കുമെന്ന ആ മരണത്തിന്റെ അത്ഭുതകരമായ ചിന്ത നിന്റെ മനസ്സിന്റെ അകത്ത് കൊണ്ടുവന്നാ നിനക്ക് അല്ലാഹു ഷഹീദിന്റെ കൂലി തരുന്നതാ. മടക്കിക്കൊണ്ടുവരൂ പെങ്ങളെ, ശാശ്വതമായ ജീവിതമാണെന്ന് പറഞ്ഞ് നഖത്തിൽ കൂട്ടക്സ് പുരട്ടിയിട്ട്, ചുണ്ടിലിൽ ലിപ്സ്റ്റിക് പുരട്ടിയിട്ട്, ആഡംബരത്തിന്റെ കൊടാലുകൊണ്ട് പടച്ചവന്റെ ജീവിത ചിട്ടകളെ വെട്ടിമുറിച്ച് കബറടക്കുമ്പോ എന്റെ കിഴക്കേ പേരൂര് വന്ന പെങ്ങളെ, ഇന്ന് ഞാൻ മരിച്ചാലോ നാളെ മരിച്ചാലോ ഇതെന്റെ ജീവിതത്തിന്റെ സമാപന പ്രഭാഷണമാണെങ്കിലോ, ഇനി ഇതുപോലെ ഒരു ചെറിയ ആരാമത്തിൽ ചെന്നിരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിലോ ഒന്ന് ചിന്തിക്കണം പെങ്ങളെ. എന്നിട്ട് പാറ പോലെ ഉറച്ചിരിക്കുന്ന മനസ്സിനൊരു മാറ്റം കൊടുക്കുക. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഫമാമിൻ അബിദിൻ അക്സറ മിൻ ദിക്രിഹി, ആരെങ്കിലും അധികമായി മരണത്തെക്കുറിച്ച് ചിന്തിച്ചു പോയാ എപ്പോഴും മരണചിന്ത തന്നെയാണ്, എപ്പോഴും മരണത്തിന്റെ ചിന്ത തന്നെയാണ്. ഭക്ഷണം കഴിക്കുമ്പോ, നിസ്കരിക്കുമ്പോ, ഭാര്യയോടൊത്ത് ഉറങ്ങുമ്പോ, മക്കളോടൊത്ത് കളിക്കുമ്പോ, ചിരിക്കുമ്പോ, കൂട്ടുകാരോടൊത്ത് യാത്ര ചെയ്യുമ്പോ, അല്ലാഹുവേ ആ മരണമെന്ന സിംഹം തന്നെ പിടിച്ചുവിടുക വരുന്ന ഒരു ഭയാനകരമായ ചിന്തയും ചിത്രവും നിന്റെ കൽവിൽ തെളിഞ്ഞു വന്നാൽ, അല്ലാഹുവിന്റെ റസൂല് പറയുന്ന അഹിയല്ലാഹു ഖൽബാ, അവന്റെ ഹൃദയത്തിന് അല്ലാഹു ജീവൻ കൊടുക്കുന്നതാണ്, അവന്റെ ഹൃദയത്തിന് അല്ലാഹു ജീവൻ കൊടുക്കുന്നതാണ്. ഹൃദയത്തിന് ജീവൻ കിട്ടുക എന്ന് പറഞ്ഞാൽ അവന്റെ മനസ്സിൽ കാരുണ്യമുണ്ടാകും, അവന്റെ മനസ്സിൽ വാത്സല്യമുണ്ടാകും, അവന്റെ മനസ്സിൽ ലാളനയുണ്ടാകും, അവന്റെ മനസ്സിൽ തഖ്വയുണ്ടാകും, അവന് സൃഷ്ടികളോട് സ്നേഹമുണ്ടാകും, അവന് ഇബാദത്തിന് താല്പര്യമുണ്ടാകും, അവന്റെ ജീവിതത്തിന് എല്ലാ ഖൈറുകളും സലാഹിയത്തുകളും അല്ലാഹു പടച്ചതമ്പുരാൻ അവൻ ഇറക്കിക്കൊടുക്കുന്നതാണ്. എപ്പോഴെന്നറിയോ ആ മരണചിന്ത അധികമായി മനസ്സിൽ കൊണ്ടുവന്നാൽ, മാത്രമല്ല അല്ലാഹുവിന്റെ റസൂല് ആ മരണചിന്ത നിരന്തരം കൊണ്ടു നടക്കുന്നവർക്ക് കൊടുക്കുന്ന രണ്ടാമത്തെ സമ്മാനത്തെ അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിക്കുകയാണ്, വഹവന അലൈഹിൽ മൗത, അവൻ അല്ലാഹു മരണത്തെ ലഘുവാക്കി കൊടുക്കുമത്രേ.
അവനെ അല്ലാഹു മരണത്തെ എളുപ്പമാക്കി കൊടുക്കുമത്രേ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പറയുന്നത്, അമിതമായി മരണത്തെക്കുറിച്ച് ചിന്തിച്ചാൽ രണ്ട് അത്ഭുതകരമായ കാര്യം അല്ലാഹു തരും. ഒന്നവന്റെ ഹൃദയത്തിന് അല്ലാഹു ജീവൻ തരുന്നതാ, ഉമ്മയെ ഉമ്മയായി കാണാൻ, വാപ്പയെ വാപ്പയായി കാണാൻ, കൂടപ്പറപ്പുകളോട് മമതയും താല്പര്യവും അധികരിക്കാൻ, സാധുക്കള് പൊട്ടിക്കരയുമ്പോ കണ്ണീര് തുടച്ചു കൊടുക്കാൻ, പട്ടിണി കിടക്കുന്നവരെ കാണുമ്പോ അന്നം കൊടുക്കാൻ, യത്തീമീങ്ങളെ കാണുമ്പോ ഒന്ന് തലോടാ, അല്ലാഹുവിന്റെ പള്ളി കാണുമ്പോ ആദരവ് കാണിക്കാ, മജ്ലിസിൽ ഇൽമ കാണിക്കുമ്പോ ബഹുമാനം കാണിക്കാ. ഈ ഒരു ചിന്തയാണ് അഹിയല്ലാഹു ഖൽബാ, അവന്റെ ഹൃദയത്തെ അല്ലാഹു ജീവിപ്പിക്കുമെന്ന് പറഞ്ഞാൽ രണ്ടാമത് അവന്റെ മരണത്തെ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിൽ ലഘുവാക്കി കൊടുക്കുന്നതാ.